ചിത്തിരാട്ട വിശേഷത്തിന് ശബരിമലയിൽ സ്ത്രീയെ ആക്രമിച്ച മുഖ്യപ്രതി പ്രധാനമന്ത്രിക്കൊപ്പം വേദിയിൽ. യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ പി പ്രകാശ് ബാബുവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം തൃശൂരിൽ പൊതുസമ്മേളന വേദിയിൽ എത്തിയത്. ജാമ്യമില്ലാ വകുപ്പുകൾ അടക്കം ഉൾപ്പെട്ട 7 ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് പ്രകാശ് ബാബു. ചിത്തിരാട്ട വിശേഷ നാളിൽ ശബരിമലയുടെ നിയന്ത്രണം RSS ഏറ്റെടുത്തെന്ന ആരോപണം സർക്കാരിനും ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിക്കും നാണക്കേടുണ്ടാക്കിയിരുന്നു. വിമർശനങ്ങളുടെ പശ്ചാത്തലത്തിൽ അന്ന് അക്രമം കാട്ടിയവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തു. ശബരിമലയിൽ ക്രമസമാധാനം തകർക്കാൻ വേണ്ടി നോക്കുന്ന ആളുകളുണ്ട്. ആ ക്രമസമാധാനം തകർക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് അതിൻ്റേതായ മണ്ണ് ഈ കേരളമല്ല എന്ന് കുറച്ച് നാളുകൾ കൊണ്ട് തിരിച്ചറിയുകയും ചെയ്യും. വധശ്രമം, പ്രേരണ, ഗൂഢാലോചന കുറ്റങ്ങൾ ചുമത്തിയാണ് പോലീസ് കെ പി പ്രകാശ് ബാബു ഉൾപ്പെടെ 5 നേതാക്കൾക്കെതിരെ കേസെടുത്തത്. ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കി. കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ അറസ്റ്റിലായെങ്കിലും പ്രകാശ് ബാബുവിനെതിരെ ഒരു നടപടി ഉണ്ടായില്ല. ഇതിനിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം പ്രകാശ് ബാബു പൊതുവേദിയിലെത്തിയത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ വീട്ടിലേക്ക് യുവമോർച്ച നടത്തിയ മാർച്ചിൽ പൊതുമുതൽ നശിപ്പിച്ചതിനും തൃപ്തി ദേശായിയെ തടഞ്ഞതിനും നിലയ്ക്കലിൽ നിരോധനാജ്ഞ ലംഘിച്ചതിനും കെ പി പ്രകാശ് ബാബുവിനെതിരെ കേസുകളുണ്ട്. ജാമ്യം ലഭിക്കാത്ത കുറ്റങ്ങൾ ഉൾപ്പെട്ടവയാണ് ഇതിൽ പലതും. ഒരു കേസിലും പ്രകാശ് ബാബു മുൻകൂർ ജാമ്യത്തിന് പോലും അപേക്ഷിച്ചിട്ടില്ല. ശബരിമലയിലുണ്ടായ അക്രമങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളിൽ പോലീസ് മെല്ലെപ്പോക്ക് നടത്തുന്നുവെന്ന ആരോപണങ്ങൾക്കിടെയാണ് പ്രധാനമന്ത്രിക്കൊപ്പം വരെ പ്രധാന പ്രതികൾ പൊതുവേദിയിലെത്തുന്നത്. VS രഞ്ജിത്, മനോരമ ന്യൂസ്, കോഴിക്കോട്.